Hi friends, welcome to my channel. I am reviewing the Haino Teko updation of smartwatch RW27 smartwatch. I am RW27 black color. Wireless charging watch black silicone strap silver black strap non-medical Haino Teko എന്താണ് വന്നിട്ടുള്ളത് എന്നൊക്കെ ഇതില് കൊടുത്തിട്ടുണ്ട് വാച്ച് എങ്ങനെ യൂസ് ചെയ്യും എന്നൊക്കെ ഇതില് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് 2 ആമ്പിയറിൽ കൂടാതെയുള്ള അഡാപ്റ്റർ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ഇതില് മെൻഷൻ ചെയ്തിട്ടുള്ളത് ബോക്സ് ചെയ്തു നോക്കാം ഇതേപോലെ നല്ലൊരു മനോഹരമായിട്ടുള്ള പാക്കിംഗിലാണ് ഈ വാച്ച് വന്നിട്ടുള്ളത് ആദ്യം തന്നെ RW27 എന്നൊക്കെ കാണാം വാച്ച് എങ്ങനെ യൂസ് ചെയ്യും എന്നൊക്കെ ഇതില് കൊടുത്തിട്ടുണ്ട് RD ഫിറ്റ് ആണ് ഇതിന്റെ സോഫ്റ്റ്വെയർ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ആൻഡ്രോയിഡിലും ആപ്പ് സ്റ്റോറിലും നമുക്ക് യൂസ് ചെയ്യാം RD-fit software. I have a device called black color device. Quality is high quality product. I have a cutter. Strap, sardum, and cut the animal option. I have a cutter. Silicone strap on the tundra, another quality strap on it, but a canam high note to connect a mention I tundra, another quality strap on the tundra. Next to the polyola stainless, tiny steel I tulladu, strap on goody on the tundra, black color roller strap on the tulladu, another high quality strap on it, wireless charger in goody on the tundra, another quality charger on the tulladu, high note to good, wireless charger in goody watch on the tundra. This strap is very easy to use. 22 mm size. It is a local system. It is a very easy to fix. മൂന്ന് ക്രോൺ ബട്ടൺ കൂടി ഇവിടെ കാണാവുന്നതാണ് ഇവിടെയാണ് ഹൈഡ്രേറ്റ് സെൻസർ വന്നിട്ടുള്ളത് വാട്ടർ പ്രൂഫ് ആണ് വയർലെസ് ആയി ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആണ് ഈ വാച്ചിൽ വന്നിട്ടുള്ളത് മാഗ്നറ്റിക് ചാർജിംഗ് ആണ് ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാം ഇതേപോലെ ഒരു സ്റ്റിക്കർ ഒക്കെ കാണാം ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം വാച്ച് ഓൺ ചെയ്യാം അതിനുവേണ്ടി ഈ ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ് If you have a Haino Teko in the booting, you can use a wallpaper. If you have a wallpaper, you can use a HD display. You can use a crown button. If you use a music, calorie, head rate sensor, weather, add. Do not disturb on the tundra, I button on the tundra, menu style on the tundra. This is a battery percentage of the kana on the dana. Settings cell foil kana, screen off time on the tundra, avishan saranam screen off time namke, adjust ziam with a polar just on the adjust ziam button on the dana. Brightness on the tundra, utanam with a polar korakan button or option on the brightness cell on the tundra. Conservancy light on the tool, Avshan Saranamakuda, adjust the Jam with a pole. Button domination on the tundra, double click on the tundra, long press on the tundra, Avshan Saranamakuda, double click loader, select the Yam, long press loader, Namukida, Avshamuda, would select the Yam Nadana. Gesture on the tundra, it won't say that sensor of work on the dana. Vibration mode on the tundra, Avshan Saranamakuda, Kutan, Kurakan, better than the vibration. Do not disturb on the tundra, all day on the tundra, time Namaka Shan Salam select Tidal, Namukamadam Patunadana. Language on the tundra, reward language on the tundra, Avshamula language you would select the yam, Palataram language on a Pravsham Haino Teko on the tundra.
ടൈം സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. ആപ്പിന്റെ സഹായം ഇല്ലാതെ തന്നെ ഡേറ്റ് ടൈം ഇതൊക്കെ സെലക്ട് ചെയ്യാം. ടൈം നമുക്ക് ഇവിടെ ഫോർമാറ്റ് ചെയ്യാം, ഇത് ക്ലോസ് ചെയ്യുക. ഇതേപോലെ ടൈം നമുക്ക് വളരെ ഈസി ആയിട്ട് സെലക്ട് ചെയ്യാം. ടൈം സെറ്റിംഗ്സ് ഇവിടെ നമുക്ക് ആവശ്യാനുസരണം ടൈം സെറ്റ് ചെയ്യാം. ടൈം ഫോർമാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി വാച്ചിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഫാക്ടറി റീസെറ്റ് വന്നിട്ടുണ്ട്. കണക്ട് ഫോണാണ്. RD ഫിറ്റ് എന്നൊരു സോഫ്റ്റ്വെയർ ആണ്. വളരെ ഈസി ആയിട്ട് ആൻഡ്രോയിഡിലും ആപ്പ് സ്റ്റോറിൽ നമുക്ക് യൂസ് ചെയ്യാം. റീബോട്ട് വന്നിട്ടുണ്ട്. പവർ ഓഫ് വന്നിട്ടുണ്ട്. ഇനി അബൌട്ടിൽ പോയാൽ കാണാം. വാച്ചിൻ്റെ മോഡൽ നമ്പർ വന്നിട്ടുണ്ട്. RW27 ഹൈനോ ടെക്കോ എന്നൊക്കെ കാണാവുന്നതാണ്. V.10 ആണ് ഇതിൻ്റെ വേർഷൻ വന്നിട്ടുള്ളത്. IP അഡ്രസ് ഹൈനോ ടെക്കോ RW27 ആണ്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പ്രസ് ചെയ്താൽ നമുക്ക് മെനുവിൽ വരാൻ പറ്റുന്നതാണ്. ക്രോൺ ബട്ടണിലൂടെ മെനുവിൽ വരാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരു അടിപൊളിയായിട്ടുള്ള HD ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് മെനു ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പലതരം മോഡലിലേക്കാണ് നമുക്കിത് മാറ്റാൻ പറ്റുന്നത്. 8 സ്റ്റൈൽസാണ് ഇവിടെ കാണാൻ. കോണ്ടാക്ട് വന്നിട്ടുണ്ട്, അലറാം വന്നിട്ടുണ്ട്, ഫൈൻഡ് ഫോൺ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്, സോസ് വന്നിട്ടുണ്ട്, QR കോഡ് പേയ്മെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്, കോൾ ചെയ്യാനും കോൾ റിസീവ് ചെയ്യാനുമുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു അടിപൊളിയായിട്ടുള്ള സ്മാർട്ട് വാച്ചാണ്. 8 സ്റ്റൈൽസാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ള മോഡലിലേക്ക് നമുക്കിത് മാറ്റാൻ പറ്റുന്നതാണ്. ഹെഡ് റേറ്റ് സെൻസർ വന്നിട്ടുണ്ട്, QR കോഡ് പേയ്മെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്, കോൾ ചെയ്യാനും കോൾ റിസീവ് ചെയ്യാനുമുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അലറാം വന്നിട്ടുണ്ട്, നൈറ്റ് മോഡ് വന്നിട്ടുണ്ട്, റീസ്റ്റാർട്ട് വന്നിട്ടുണ്ട്, സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. ഇതേപോലെ പലതരം മോഡലിലേക്ക് ഈ വാച്ച് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വാച്ചാണ് വന്നിട്ടുള്ളത്. ഈ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് സ്പോർട്സ് ആക്ടിവിറ്റീസിലേക്ക് മാറാം. റണ്ണിങ് വാക്കിംഗ് ഒരുപാട് സ്പോർട്സ് പരമായിട്ടുള്ള ആക്ടിവിറ്റീസാണ് ഈ വാച്ച് ഇതേപോലെ വന്നിട്ടുള്ളത്. നല്ലൊരു മനോഹരമായിട്ടുള്ള സ്മാർട്ട് വാച്ചാണ്. ഈ ബട്ടൺ ജസ്റ്റ് നമുക്ക് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ വാച്ചിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു അടിപൊളിയായിട്ടുള്ള വാച്ചാണ്. വാൾപേപ്പറൊക്കെ കാണാം, നല്ല മനോഹരമായിട്ടുള്ള വാൾപേപ്പറാണ്. ഇനി ആവശ്യമുള്ള വാൾപേപ്പർ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള മോഡലും കൂടിയാണ്. ഇതേപോലെ അടിപൊളിയായ വാച്ച് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നല്ലൊരു അടിപൊളി സെൻസറും കൂടിയാണ് ഈ വാച്ചിൽ വർക്ക് ചെയ്യുന്നത്. ഇതേപോലെ നല്ലൊരു ഹൈ ക്വാളിറ്റി വാച്ചാണ്. ഈ വാച്ച് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതേപോലെ നല്ല മനോഹരമായ വാച്ചുകൾക്ക് വേണ്ടി ഈ ചാനൽ നിങ്ങളൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. താങ്ക് യു ഓൾ.